ഹലോ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പാർട്ടി വ്ളോഗാണ് കേട്ടോ. പെട്ടെന്നുണ്ടായൊരു പരിപാടിയേനി. ആ ഒരു ദിവസം കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് കേട്ടോ. അന്ന് വൈകുന്നേരം മോക്ക് സ്കൂളിൽ ഒരു പരിപാടിയും കൂടെ ഉണ്ടായിനി. പിന്നെ ഇതിലൊരു 2 റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് മദ്രസ ആണുള്ളത്, സ്കൂൾ ഇന്ന് ലീവാണ്. അപ്പോൾ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് വണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ വണ്ടി വന്ന് ഒരു പോയി. പിന്നെ ഞാനൊക്കെ കൂടെ പെട്ടെന്ന് തന്നെ ചായക്കുടിയൊക്കെ കഴിച്ചിട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പരിപാടി പെട്ടെന്നുണ്ടായ പരിപാടിയാണെന്ന്. അപ്പോൾ ഇക്കാൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളാണ് കേട്ടോ ഇന്ന് വരുന്നത്. ഒരു 5-6 ഫ്രണ്ട്സുകളുണ്ടാകും. അപ്പം ഇന്ന് ലീവായതുകൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ചത് ഇനി ഓരോ വീട്ടിലേക്ക് വിളിക്കാന്നുള്ളത്. അപ്പോൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞേരെ വേഗത്തിൽ തന്നെ ബെഡ്ഷീറ്റ് നന്നാക്കലും പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് ബെഡ്ഷീറ്റാണ് കേട്ടോ അധികം യൂസ് ചെയ്യൽ. ഇങ്ങനെ എലാസ്റ്റിക് ഉള്ള ആ ഒരു ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ബെഡിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചിട്ടാൽ മതി. അപ്പം ബെഡ്ഷീറ്റ് ബെഡ്മേൽ നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വിരിച്ചിട്ടാൽ. പിന്നെ അടിച്ചു വാരനൊക്കെ തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജോയി വന്നിട്ട് ആ ബ്രഷൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അടിച്ചു വാരനൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് ഇതിനൊന്നും സമ്മതിക്കില്ല. ഓനെ ഞാൻ സോഫയിൽ ഇരുത്തും, പിന്നെ അവിടുന്ന് താഴെ ഇറങ്ങും, പിന്നെ ഇരുത്തും. അങ്ങനെ കളിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിച്ചിട്ടുള്ളത്. ജയമോളും ദിയമോളും ഉണ്ടെങ്കിൽ ഓരോ കൂടെ ഓന് കുറച്ചൊക്കെ കളിക്കും കേട്ടോ. പിന്നെ കുറച്ചേ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ വന്നിട്ട് ഞാൻ എന്താ ചെയ്യണത് അതൊക്കെ നോക്കി അവിടുത്തൊക്കെ വലിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാൻ പിടിച്ച് സോഫയിൽ ഇരുത്തുന്നത് ആൾക്ക് തീരെ ഇഷ്ടമാവണില്ല കേട്ടോ. അങ്ങനെ ഏതായാലും എങ്ങനെയൊക്കെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിച്ച് എൻ്റെ മോനെ കുളിപ്പിക്കലൊക്കെ കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഓന് ഫുഡ് കൊടുത്ത് ഓനെ ഉറക്കുകയും ചെയ്ത് അതിൻ്റെ ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്ന് ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന ചെമ്മിയാണ്. എന്നാലും ഈ ഒരു സാധനം ഉണ്ടാവുമല്ലോ നടുവിലുള്ള, അത് നമ്മൾ എടുത്ത് ഒഴിവാക്കണമല്ലോ. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞേരെ മീനൊന്നും കൈമലാക്കണേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അധികം ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേയാണ് മീനൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയാക്കി വെക്കൽ. പക്ഷെ ഇന്ന് അത് നടക്കൂലല്ലോ. നമ്മളെ കിച്ചണിലെ പണി എപ്പോഴാണ് കഴിയാന്ന് അറിയില്ലല്ലോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഫസ്റ്റ് ഫ്രഷ് ആവലൊക്കെ കഴിച്ചതാണ്. പിന്നെ ഇന്ന് ചെമ്മീൻ ബിരിയാണീൻ്റെ കൂടെ ഫിഷ് ഗ്രില്ലാക്കണുണ്ട്, ചിക്കൻ പൊരിക്കണുണ്ട്, പിന്നെ സലാഡ്, ചമ്മന്തി അങ്ങനത്തെ കാണിട്ടുള്ളത്. പെട്ടെന്നുള്ള പരിപാടി ആയ കാരണം ഞാൻ പുഡിംഗ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് മസാല തേച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി അരി ഒന്ന് കഴുകി മാറ്റി വെക്കുന്നുണ്ട്. ഞാനൊരു 6.5 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ ഗ്ലാസ് തന്നെയാണ്. ഇത് നെയ്ച്ചോറാക്കിയിട്ടാണ് കേട്ടോ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു 3 ഭാഗമായിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുക്കറിലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ ഞാൻ ഓരോ പാത്രത്തിലെ അരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കണുണ്ട്. അപ്പോൾ 2 കുക്കറാണ് എൻ്റെ അടുത്തുള്ളത്. അതുകൊണ്ട് ഫസ്റ്റ് 2 പാത്രത്തിലെ അരിയാണ് കേട്ടോ കഴുകി വെള്ളത്തിലിട്ട് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് റെഡി ആവാൻ നേരത്ത് മറ്റേ പാത്രത്തിലെ അരിയും കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ആ സമയം കൊണ്ട് ചിക്കന് കഴുകിയിട്ട് അതിലേക്ക് മസാല ഒക്കെ ഒന്ന് ആക്കി വെക്കുകയാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചതാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ കസൂരി മേത്തി, കുറച്ച് തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വിനെഗർ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് നെയ്ച്ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണില്ല. പിന്നെ ഇതുപോലെ നെയ്ച്ചോറാക്കിയിട്ട് തന്നെ ബിരിയാണിക്ക് ഇടണം എന്നില്ല. അരി ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. പക്ഷെ ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നെയ്ച്ചോറാക്കിയിട്ടാണ് ഇടല്. അപ്പോൾ ഓരോ കുക്കറിലായിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ആദ്യം ഒരു കുക്കറിൽ റെഡിയാക്കിയിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ കുക്കറിലും നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നെയ്ച്ചോറായി കിട്ടുമല്ലോ. അങ്ങനെ ഏതായാലും നെയ്ച്ചോറൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് മീൻ ഗ്രില്ലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ഗ്രില്ലാക്കാൻ വാങ്ങിച്ചത് അയിലയാണ് കേട്ടോ.
എല്ലാ സ്ഥലത്തും അയില എന്നാണോ ഈ മീനിന് പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലേതായാലും അയില എന്നാട്ടോ പറയാ. ഇതിന്റെ മോൾ ഭാഗത്ത് ഇതുപോലെ 2 വര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രില്ലാക്കാനാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതുപോലെയാണ് കേട്ടോ കീറി വെച്ചത്. അതുകൊണ്ട് മസാല ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ ഇക്ക ശരിക്ക് ഈ ഒരു മീൻ വാങ്ങാനല്ല കേട്ടോ പോയത്, സീബാസ് വാങ്ങാന്നാ വിചാരിച്ചത്. അത് ഗ്രില്ലാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ പോയോക്കിയപ്പം സീബാസ് ഒക്കെ തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേയും അയില ഗ്രില്ലാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഏതായാലും ഇതാ മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കാട്ടോ. എന്നിട്ട് ഇത് ഗ്രില്ല് ചെയ്യാനാവുന്ന ആ ഒരു സമയത്ത് എടുത്താൽ മതി. പിന്നെ ഇതാ ഒരു പ്രാവശ്യം കൂടെ നെയ്ച്ചോറ് വെക്കാനുണ്ടായിനി. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചിട്ടോ. പിന്നെ ഇതാ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 2 പാത്രത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. വേഗത്തിൽ പരിപാടി കഴിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ സ്റ്റൗവിന് എന്തോ ഒരു കുഴപ്പമിട്ടോ, കത്തണില്ല. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അവിടെ ഒക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. നല്ല ചൂടാണ്, പക്ഷേ ഞാൻ എങ്ങനെയൊക്കെ അത് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോ പൊടി പോയതാണെന്നാണ് തോന്നുന്നത്. നമ്മളിതുപോലെ എന്തെങ്കിലും തിരക്കിട്ട പണി ചെയ്യുന്ന സമയത്താവും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പണി വരിക. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് ഗ്യാസ് തീർന്നതാണെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഗ്യാസിൻ്റെ കുറ്റി കാലിയൊന്നും ആയിട്ടില്ല. പിന്നെയാണ് ഇതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തത്. അപ്പോൾ എന്തോ കരട് കുടുങ്ങിയതാണെന്നാണ് തോന്നുന്നത്. ഏതായാലും ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ടായിനി കേട്ടോ. ആ ഒരു അടുപ്പാണ് നന്നായിട്ട് തീ കത്തുന്ന അടുപ്പ്, വലിയ അടുപ്പ് അതാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തേരെ പിന്നെയും ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ച്. അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിൽ നിന്ന് ഈ ഒരു ചെമ്മീനൊക്കെ വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ബിരിയാണിക്ക് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. ഉള്ളി വാട്ടി കഴിഞ്ഞേരെ തക്കാളി കട്ടാക്കുക, അല്ലെങ്കിൽ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതയ്ക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുത്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എല്ലാ സംഗതികളും ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ബിരിയാണി മസാല റെഡിയാക്കാനുള്ള പാത്രം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു പാത്രം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചോറും മസാലയും എല്ലാം കൂടെ ഒരു ഇതിൽ തന്നെ വരണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ വലുതെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഞാൻ കുറച്ച് കൂടുതൽ ബിരിയാണി ഉണ്ടാക്കണോണ്ടാണ് കൂടുതൽ ഉള്ളി എടുത്തിട്ടുള്ളത്. മസാല കുറച്ച് കൂടുതൽ വേണമല്ലോ. പിന്നെ ഇതാ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടാണ് ഞാൻ ഉള്ളി വാട്ടിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ഉള്ളി വാട്ടിയെടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. പിന്നെ ഇതാ മല്ലിയിലയും പുതിനയിലയൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇടയിൽ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം ഇതാ ഉള്ളി അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഗരം മസാല, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് തക്കാളി ചേർത്തിട്ട് തക്കാളി ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പം ഇതാ തക്കാളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് പുളി ഇല്ലാത്ത തൈരാണ് കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില, പുതിനയില അരച്ചെടുത്തതാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചേർക്കണം എന്നില്ല കേട്ടോ, ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ പുളി, ഉപ്പ്, എരിവ് ഇതൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഒക്കെ കറക്റ്റ് ഇനി ഇതൊരു 2-3 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ആ ഒരു ടൈമിൽ ഇതാ ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോക്കിന് ഇതാ മക്കൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഓർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുത്ത് പിന്നെ സോയി ഒന്നും ചെയ്തിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവൺ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബിരിയാണിക്കുള്ള മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇനി ഇതാ ദമ്മിടൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക വന്നപ്പോൾ ഇക്ക എന്നെ ഹെൽപ്പ് ആക്കുന്നുണ്ട്. പിന്നെ ഇക്കക്ക് അധിക ടൈമും ഇല്ല കേട്ടോ ഹെൽപ്പ് ആക്കാൻ. കാരണം വെള്ളിയാഴ്ച അല്ല, അപ്പോൾ പള്ളി ഉണ്ടല്ലോ. അപ്പോൾ പള്ളി നേരം വെക്കുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്.
ഞാൻ മസാല അടിയിൽ തന്നെ വെച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചോറ് അതിൻ്റെ മുകളിലിട്ട് ഗരം മസാലയും കുറച്ച് നെയ്യും മല്ലിയില പുതിനയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു 3 പ്രാവശ്യമാണ് ചോറിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഗരം മസാലയും മല്ലിയില പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂടിയിൽ ഞാൻ അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ബിരിയാണി ഒരു 6-7 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഗ്രില്ലാക്കാനുള്ള മീനിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രീ ഹീറ്റ് ആയിട്ടുള്ള ഓവനിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. ഞാനൊരു 15 മിനിറ്റാണ് സമയം വെച്ചിട്ടുള്ളത്. ഇതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സലാഡിനുള്ള ക്യാരറ്റും കുക്കുംബറും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ മീനൊന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഓവണൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയപ്പോക്കിന് ഇക്കാൻ്റെ പള്ളിയൊക്കെ കഴിഞ്ഞ് ഇക്ക തിരിച്ച് വന്നിട്ടുണ്ടായിനി. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സുകളും വന്നിട്ടുണ്ടായിനി. ഓരൊക്കെ പള്ളി കഴിഞ്ഞേരം നേരിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഫിഷ് ഗ്രില്ലാക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഓരൊക്കെ ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കല്ലേ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഭയങ്കരമായിട്ട് തിരക്കേനി ആ ഒരു ടൈമിൽ. അതുകൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് ഇവിടുന്ന് പോവും വേണം. അപ്പോൾ ഏതായാലും ഇതാ ഭക്ഷണമൊക്കെ ടേബിളിൽ വെച്ച് ഒരു ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്രണ്ടും മക്കളൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അവർക്കിന്ന് വരാൻ പറ്റിയില്ല. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു ജോർജിയ പോവേനി. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവർക്ക് ഫുഡ് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് പാക്കാക്കി വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നവരൊക്കെ പോയിട്ടോ. പിന്നെയാണ് ഇക്കിൻ ഞാനും മക്കളും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അതിൽ ഗ്രില്ലാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഫുള്ള് പാത്രങ്ങളാണ്. ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാൻ. കുറച്ചൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കഴുകി വെച്ചിട്ടുണ്ട്. എന്നാലും ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ കഴുകിട്ടോ. നമ്മൾ പിന്നെ കഴുകാന്ന് വിചാരിച്ച് നിന്നാൽ അങ്ങനെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് ഇനി ഇതാ ഓവണും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ ഓവണിൻ്റെ ഉള്ളിലത്തൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ മൊത്തമായിട്ടൊന്ന് ഇതാ തുടച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തൊക്കെ അതുപോലെ തന്നെ തിരിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡോറും കൂടെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫിഷ് ഗ്രില്ലാക്കിയ ഈ ഒരു ട്രേ ഉണ്ടല്ലോ അത് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് കുക്കിംഗ് റേഞ്ചിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ വെക്കല്. പിന്നെ ഇതാ കിച്ചൺ അടിച്ചു വാരി തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്തായാലും മെഴുക്കൊക്കെ താഴെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിപ്പം തന്നെ തുടച്ചെടുക്കുകയാണ് നല്ലത്. കുട്ടികളൊക്കെ സ്ലിപ്പായി വീകെ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്ന് ചവിട്ടിയിട്ട് ഹോൾ റൂമുക്കൊക്കെ എത്തും കേട്ടോ. അതിൻ്റെ മുന്നേ പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുകയാണ് നല്ലത്. ഇനി കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ ടൈമില്ല. സൈമോക്ക് ഇന്ന് സ്കൂളിൽ പരിപാടി ഉണ്ട്. അപ്പോൾ ഒരു 4 മണി ആകുമ്പോക്കിന് ഓളെ സ്കൂളിൽ എത്തിക്കണം. അതിൻ്റെ മുന്നേ ഡാൻസിൻ്റെ ഡ്രസ്സ് ഇടണം, പിന്നെ മേക്കപ്പ് ചെയ്യണം, അതൊക്കെ പണിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതാ സൈമോള് കുറച്ച് ഐസ്ക്രീം തരുമെന്ന് ചോദിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കും എടുത്ത് എനിക്കും കുറച്ചെടുത്ത് കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഐസ്ക്രീമൊക്കെ തിന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ സൈമോക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി മേക്കപ്പ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഇതാ അതും ചെറുതായിട്ടൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓള് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇക്ക ഓളെ ഫസ്റ്റ് അവിടെ ആക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോവുള്ളൂ. അങ്ങനെ ഇതാ ഓര് പോയിട്ടോ. ഒരു പോണ് കണ്ടപ്പോൾ ജോയ്മോൻക്ക് കുറച്ച് സങ്കടമൊക്കെ ആയി, ഓന് കുറച്ച് കരച്ചിലൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാനും ദൈവമോളും കൂടെ കുറച്ച് നേരം ജോയ്മോനെ അവിടെയൊക്കെ ഒന്ന് നടത്തിച്ച് പിന്നെ ഇതാ വീട്ടിലേക്ക് വന്ന് ജോയ്മോൻ്റെ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞേരം ഇതാ നമ്മൾ സ്കൂളിലേക്ക് വന്ന് ഇന്ന് 1ാം ക്ലാസ്സിൻ്റെയും 2ാം ക്ലാസ്സിൻ്റെയും പരിപാടി മാത്രമാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് നല്ല നല്ല ഡാൻസ് ഉണ്ടായിനി കേട്ടോ. പിന്നെ ചെറിയ മക്കൾ ഇങ്ങനെ ഡാൻസ് കളിക്കണേ കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇത് രണ്ടും സൈമോളെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. ഇനിയാണ് സൈമോളെ ഡാൻസ് വരാൻ പോണത്.
അപ്പോൾ ഇതാണ് കേട്ടോ ജയമോളെ ഡാൻസ്. പിന്നെ എല്ലാ കുട്ടികളെ ഡ്രസ്സും ഒരുപോലെ ആയതുകൊണ്ട് ഓളെ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഓള് കണ്ണട വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓളെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്